ഹായ് ഫ്രണ്ട്സ്, പുതുമസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഓണം സ്പെഷ്യൽ റെസിപ്പിയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സദ്യക്കൊക്കെ ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരു വിഭവമായ അവിയലാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 10 ടൈപ്പ് വെജിറ്റബിൾസാണ് എടുത്തേക്കുന്നത്. എല്ലാ വെജിറ്റബിൾസും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെക്കണം. ഇതെന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം. ഒരു 2 വഴുതനങ്ങ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. 1 കഷ്ണം പടവലങ്ങ, 1 ഏത്തയ്ക്ക, 1 കഷ്ണം വെള്ളരിക്ക, 1 മുരിങ്ങയ്ക്ക, 1 ക്യാരറ്റ്, 1-5-6 കൊത്തമരയ്ക്ക, 1 ചെറിയ കഷ്ണം ചേന, 1-3 തൊണ്ടമുളക്, 1-4-5 കഷ്ണം മാങ്ങ. ഇനി നമുക്കിതിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് 1 പച്ച തേങ്ങ തിരികിയത്, 4 പച്ചമുളക്, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ജീരകം, പിന്നെ 2 തണ്ട് കറിവേപ്പില, 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള കല്ലുപ്പ്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പരന്ന കടായിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് കഴുകി വെച്ച വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കുവാണ്. 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു. എന്നാലേ വെജിറ്റബിൾസൊക്കെ കറക്കാതെ ഇരിക്കും. വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടിയുടെ ഒരു പകുതി ഇപ്പം ഇടാം, ബാക്കി നമുക്ക് അരയ്ക്കാൻ സമയത്ത് ഇടാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ വെജിറ്റബിൾസ് എന്തായാലും നോക്കാം. ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്, കണ്ടോ? വെജിറ്റബിൾസിൻ്റെ വെള്ളമൊക്കെ അതിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കിടന്ന് ഈ വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ വേകണം. നമുക്ക് വീണ്ടും കുറച്ച് സമയം കൂടി ഇത് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കിനി വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. വെജിറ്റബിൾസ് 1/4 പരുവം ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നാലേ ഇതിലുള്ള പുളിയൊക്കെ ഇറങ്ങത്തുള്ളൂ. ഇതിപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയതുകൊണ്ട് 4 പീസ് ഇട്ടിട്ടുള്ളൂ. പുളി കുറവാണെങ്കിൽ നിങ്ങൾക്കൊരു 8 പീസ് മാങ്ങ യൂസ് ചെയ്യേണ്ടി വരും. ഇനി ഇതെല്ലാം കൂടി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിനരയ്ക്കാൻ വേണ്ടിയിട്ട് 4 പച്ചമുളകും 1 തേങ്ങ. തേങ്ങ നമ്മൾ എപ്പോഴും അവിയലിന് കൂടുതൽ യൂസ് ചെയ്യണം. ജീരകം 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, നേരത്തെ നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ബാക്കി മഞ്ഞൾപ്പൊടി ഉണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് ചതച്ചെടുത്താൽ മതി, അരഞ്ഞു പോകരുത്. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്ത് കാണും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെജിറ്റബിൾസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ അതിൽ ചേനയുടെ കഷ്ണം എടുത്തൊന്ന് നോക്കട്ടെ. ആ, ഇതിപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച വെളിച്ചെണ്ണയുടെ പകുതി ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം, പകുതി നമുക്ക് അവസാനം ഒഴിച്ചു കൊടുക്കാം. അവിയലിന് എപ്പോഴും നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ നോക്കണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ 2 മിനിറ്റ് കൂടി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ അരപ്പൊക്കെ നല്ലപോലെ വെജിറ്റബിൾസിൽ മിക്സ് ചെയ്യുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള എണ്ണയും കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഇളക്കാം. ഇപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സദ്യക്കുള്ള അവിയൽ റെഡിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു 5 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡിയായിട്ടുണ്ട്. ഈ ഒരു മെത്തേഡിൽ തന്നെ എല്ലാവരും ഒന്ന് അവിയൽ ഉണ്ടാക്കി നോക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതുമാസ് കിച്ചണിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു ഓണ സ്പെഷ്യൽ റെസിപ്പിയുമായിട്ട് കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.